ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളിന്നൊരു പുതിയ കാർ മേടിക്കാൻ പോവാണ് ഗൈസ്. നമുക്കൊരു ഏകദേശം നല്ല വിലയുള്ള കാറിനെ നോക്കി എടുക്കണം. അതിന് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ രാവിലെ എണീറ്റു. അപ്പോൾ പുതിയ കാർ എടുക്കാൻ പോവാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം ഏതൊക്കെ കാറുണ്ട് അവിടെ. നമുക്കൊരു നല്ല കാറിനെ നോക്കിയെടുക്കാം. എൻ്റെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് വെച്ചാൽ RGB ആണ്. RGB ഇല്ലാതൊന്നും നടക്കില്ല. നമുക്ക് RGB ഉണ്ടെങ്കിൽ അത് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും മേടിക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് കാറിൻ്റെ ഷോറൂംസിലേക്ക് പോവാം. ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, കുറേ പോകാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. വിലക്കുറവുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു, പക്ഷെ നമുക്ക് വില ഒരു പ്രശ്നമല്ല ഗൈസ്. ഓക്കെ, നമുക്ക് വില എന്ന് പറയുന്ന ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ ഓക്കെ, റൈറ്റ് ആയിട്ടാണ് കേട്ടോ പോകേണ്ടത്. ഇതായിരുന്നു നമ്മുടെ പുതിയ വണ്ടി ട്ടാ. അല്ല സോറി, പഴയ വണ്ടി ഇതായിരുന്നു. നമ്മളിന്ന് പുതിയൊരു വണ്ടിയാണ് എടുക്കാൻ പോകുന്നത്. എൻ്റെ ഓർമ്മ വെച്ച് നോക്കുമ്പോൾ ഒരു ലംബോർഗിനി എടുത്താലും എന്ന് ആലോചിക്കുന്നുണ്ട്. അത് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാർ നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ കാർ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, എങ്ങോട്ടേ പോകുന്നു. എന്തായാലും ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിടാം. കാർ ഷോറൂമിൽ കാർ പാർക്ക് ചെയ്തിട്ടാൽ കള്ളന്മാർ കൊണ്ടുപോകും. അതിനൊന്നും സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ കാർ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മുതലാളിയോട് പോയി ചോദിച്ചു നോക്കാം ഏറ്റവും നല്ല കാർ ഏതൊക്കെയാണ്, മൈലേജൊക്കെ കിട്ടുന്ന കാറുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ മുതലാളി മുകളിലാണെന്ന് തോന്നുന്നു, അവിടെ പോയി നോക്കാം. ഓക്കെ, ഇവിടെ കുറേ കാറുണ്ട്. ഫെരാരി, മസ്റ്റാങ്, സുപ്ര, ലംബോർഗിനി, കൊയക്സഗ് കുറേ ഉണ്ട് കേട്ടോ. പല ഫോണത്തെ എന്തായാലും പോവാം. നമുക്ക് മാനേജറെ കണ്ടിട്ട് ഏതാണ് നല്ല വണ്ടി വെച്ച് നോക്കാം ഗൈസ്. എനിക്ക് ഈ സൂപ്പറൊക്കെ കാണാട്ട് ഇഷ്ടമായി ഗൈസ്, പക്ഷെ എനിക്ക് RGB ലൈറ്റിൽ ഇത് ഇവിടെ കാണുന്നില്ല ഗൈസ്. ഓക്കെ, പോയോക്കാം. എന്നോട് മുതലാളി പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഏത് കാർ വേണമെങ്കിലും എടുത്താലും 1 ബില്യൺ തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിച്ചു ഇവിടെ RGB ലൈറ്റിൻ്റെ ഇതുണ്ടോ. അപ്പം എന്നോട് പറഞ്ഞു RGB ലൈറ്റ് ഉള്ളത് ഇല്ല, നിങ്ങൾ നാളെ വരികയാണെങ്കിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇവിടെ വെക്കൽ നടക്കില്ലേ, നമുക്ക് ഒരു കാർ ഇതിലെടുക്കാം. അതിനുശേഷം നമുക്ക് പെയിൻറ് ചെയ്യുന്ന പീടി കൊണ്ടുപോയിട്ട് അത് RGB ആക്കാം. എന്തു പറയുന്നു, പോയാലോ? ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് കാർ എടുക്കും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് സൂപ്പർ വേണോ? സൂപ്പർ വേണ്ട, കൺട്രോൾ ചെയ്യാൻ കുറച്ച് അല്ല, അടുത്ത പ്രാവശ്യം എടുക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ലംബോർഗിനി എടുക്കാം. എൻ്റെ ഫേവറേറ്റ് കാറാണ് ലംബോർഗിനി ഹുറാക്കാൻ. ഓക്കെ,
ഓക്കെ സെറ്റ് വണ്ടിയാണ് മുന്നേ ലുക്കൊക്കെ വയ്ക്കേ. ഓക്കെ അപ്പോൾ ഇനി മുതൽ ഇതാണ് നമ്മുടെ വണ്ടി. ഇതുകൊണ്ടായിരിക്കും നമ്മൾ എല്ലായിടത്തേക്കും പോകുന്നത്. ഗ്രീൻ കളർ എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. ഓക്കെ നമുക്ക് എന്തായാലും ഇതിലേക്ക് കയറിയിട്ട് മുതലാളിയോട് ഒരു ബായി പറഞ്ഞ് പോകാം. പൈസ ഒക്കെ നമ്മൾ കൊടുത്ത് സെറ്റാക്കി. ഓക്കെ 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 നമ്മൾ പഴയ വണ്ടി നമ്മൾ വിൽക്കാൻ കൊടുത്തു ഗൈസ്. ആ പൈസ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ എനിവേ നമ്മൾ ഇനി പെയിൻ്റ് അടിക്കുന്ന കടയിലോട്ടാണ് പോകുന്നത്. എന്താ വണ്ടി നല്ല കൺട്രോളിങ് ആണല്ലോ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല അടിപൊളി വണ്ടിയാണ്. ഓക്കെ ഗൈസ് നമ്മൾ ഏകദേശം പെയിൻറ്റിങ് കട എത്തിയിട്ടുണ്ട്. ഇതാണെന്ന് തോന്നുന്നു. ഇത് തന്നെയാണ് നമ്മുടെ പെയിൻറ്റിങ് കട. ഇതിലോട്ട് പോകണം. ഇത് ടോയ്ലറ്റൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. എന്തായാലും പോയി നോക്കാം. ഇവിടെയാണ് പെയിൻറ്റിങ് കട. RGB ലൈറ്റൊക്കെ വെക്കാൻ പറ്റുമോ എനിക്കറിയില്ല ഗൈസ്. എന്തായാലും പോയി നോക്കാം. ഓക്കെ ഇതാണ്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാം. നമ്മൾ എന്തായാലും പോയി നോക്കാം. നമ്മൾ പോയി നോക്കി. ഇവിടുത്തെ ആള് പറഞ്ഞത് നിങ്ങൾ നാളെ വന്നോളൂ, അപ്പോഴേക്ക് നമ്മൾ RGB ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോകാം. നാളെ വരാം. ഇപ്പോൾ പോവാം ഗൈസ്. ഇവിടെ ഒരു വണ്ടിയില്ല. നമ്മളെ ലെജൻഡ് ഫോർച്യൂണറാണ് നമ്മൾ വിൽക്കുകയും ചെയ്തു. ഇപ്പോൾ വണ്ടിയേ ഇല്ല, നടന്ന് പോവേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. നാളെ നമ്മുടെ വണ്ടി കുട്ടപ്പനായി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ഓക്കെ നാളെ കാണാം.